ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, താങ്ക് യു മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഉപദേശാമൃതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മൾ 8 ഉപദേശം വരെ എടുത്തിട്ടുണ്ടായിരുന്നു അല്ലെ? എട്ടാമത്തെ ഉപദേശത്തിൽ എന്താ പറഞ്ഞത്? എല്ലാ ഉപദേശങ്ങളുടെയും സംക്ഷിപ്തമാണ്, സാരാംശമാണ് എട്ടാമത്തെ ഉപദേശം എന്ന് കണ്ടു അല്ലെ? എട്ടാമത്തെ ഉപദേശത്തിൽ എന്താ പറഞ്ഞത്? ഏതൊരാളും എങ്ങനെ ചെയ്യണം? ദിവസത്തിൽ 24 മണിക്കൂർ എല്ലാ സമയവും ഭഗവാന്റെ പുണ്യനാമം രൂപം ലീലകളെല്ലാം സ്മരിച്ചും കീർത്തിച്ചും കഴിച്ചു കൂട്ടണം എന്ന് പറഞ്ഞു. അങ്ങനെ വൃന്ദാവന ധാമത്തില് താമസിച്ചുകൊണ്ട് ആചാര്യന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരണം. ഭക്തന്മാരുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ഭഗവാനെ ഭജിക്കുന്നതില് നമ്മൾ ഏർപ്പെടുകയാണെങ്കിൽ നമുക്ക് അതാണ് ഏർപ്പെടുക എന്നുള്ളതാണ് ഇതിൽ പറഞ്ഞത്. എല്ലാ ഉപദേശങ്ങളുടെയും സാരാംശമായിട്ട് പറയുന്നത്. അതായത് എപ്പോഴും ഭഗവാന്റെ നാമരൂപ ഗുണലീലകളെല്ലാം നമ്മൾ കീർത്തിച്ചു സ്മരിച്ചും കഴിച്ചു കൂട്ടണം. ആചാര്യന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരണം. പിന്നെ മുതിർന്ന ഭക്തന്മാരുടെ അല്ലെങ്കിൽ വൃന്ദാവനവാസികളുടെ വൃന്ദാവനത്തിലുള്ളവരുടെ ഉപദേശാനുസരണം ഭഗവാനെ ഭജിക്കണം. പിന്നെ നമ്മൾ അങ്ങനെ നമുക്ക് നാവിനെയും മനസ്സിനെയും ഒക്കെ കൃഷ്ണാവബോധത്തിൽ വ്യാപരിപ്പിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് എട്ടാമത്തെ ഉപദേശത്തില് പറഞ്ഞത്. ഏഴാമത്തിൽ എന്തായിരുന്നു പറഞ്ഞത്? നാമാപരാധത്തെ കുറിച്ച് ഭഗവാന്റെ നാമരൂപ ഗുണലീലകളെല്ലാം കൽക്കണ്ടം പോലെ മധുരമുള്ളതാണ്. പക്ഷെ അവിദ്യ എന്ന് പറഞ്ഞ ആ രോഗം പിടിപെട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ രുചി മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. പക്ഷെ എന്നാലും നമ്മൾ നിരന്തരം ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് സംഭവിക്കും? ആ അസുഖം മാറുകയും ചെയ്യും, സ്വാഭാവികമായിട്ട് അതില് രുചി വരികയും ചെയ്യുമെന്നാണ് ഏഴാമത്തെ ഉപദേശത്തിൽ പറഞ്ഞത്. ആറാമത്തെ ഉപദേശത്തിൽ നമ്മൾ എന്താ പറഞ്ഞത്? വൈഷ്ണവ അപരാധത്തെ കുറിച്ച് അല്ലെ? ഒരു വൈഷ്ണവനെ നമ്മൾ ശാരീരികമായ ഭാഷയിൽ വിലയിരുത്താനായിട്ട് പാടില്ല. വർണ്ണഭംഗി ഇല്ലാന്നോ, താഴ്ന്ന കുലത്തിൽ ജനിച്ചവനാണെന്നോ, വിദ്യാഭ്യാസം ഇല്ലാന്നോ, പിന്നെ ശാരീരികമായ വൈകല്യങ്ങൾ ഉണ്ടെന്നോ എന്നൊന്നും നമ്മൾ ആരെ കാണാൻ പാടില്ല. ഒരു ഭക്തനെ നമ്മള് വിലയിരുത്താനായിട്ട് പാടില്ല. കാരണം എപ്രകാരമാണ് ഒരു ഗംഗാനദി മഴക്കാലത്ത് ചേറും ചെളിയും കലർന്നൊഴുകുന്നത്, എന്നിട്ടും ആ വെള്ളത്തിന്റെ പവിത്രത നഷ്ടപ്പെടാത്തതുപോലെ ഒരു ഭക്തൻ ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? ദൂഷണം സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മള് ആറാമത്തെ ഉപദേശത്തില് കണ്ടത്. ഓർമ്മയുണ്ടോ എല്ലാവർക്കും? പഠിച്ചല്ലോ? ഓർമ്മയുണ്ട് മാതാജി. ഇന്ന് അടുത്തത് നോക്കാം. അടുത്ത് നോക്കിയിട്ട് ക്വസ്റ്റ്യൻസ് നോക്കട്ടെ. ഇതിൽ മൂന്നും കൂടി ഒരുമിച്ചാ കൊടുത്തിരിക്കുന്നത്. പറ്റുകയാണെങ്കിൽ ഇന്ന് എടുക്കാനായിട്ട് ക്വസ്റ്റ്യൻസ് എന്നിട്ട് നോക്കാം നമുക്ക് കേട്ടോ. ശരി മാഡം. ആ പറഞ്ഞോളൂ. ഇന്ന് 3 ചാപ്റ്റർ ഒരുമിച്ച് എടുക്കും. അറിയില്ല, സമയത്തിനനുസരിച്ച് പ്രഭു. ചെറുതാണത്. ചാർജ് ഇല്ല, എന്ത് പ്രഭു? ഓട്ടോമാറ്റിക് നിന്നു. മഴ കാരണം കറണ്ട് ഇല്ല. ചാർജ് ഇല്ല. അപ്പൊ ഫോൺ നിന്നു. നോക്കട്ടെ.
ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഉപദേശാമൃതം 9 മുതൽ 11. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശില പ്രഭുപാദ് കി ജയ്. നമുക്കറിയാം 1 മുതൽ 7 വരെ വൈദി സാധന ഭക്തി, 8ാമത്തത് രാഗാനുഗ ഭക്തി, 9 മുതൽ 11 വരെ ഭാവഭക്തി, പ്രേമഭക്തി. 9ാമത്തെ ശ്ലോകമാണ് പറയുന്നത്. 9ാമത്തെ ശ്ലോകത്തിൽ നമുക്ക് പറയുന്നത്, 9ാമത്തെ ഉപദേശം പറയുന്നത് ഭഗവാന് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളുടെ ശ്രേണിയെ കുറിച്ചാണ്. ഭഗവാന് പ്രിയപ്പെട്ട സ്ഥലങ്ങളുടെ ശ്രേണി, അതാണ് 9ാമത്തെ ഉപദേശത്തിൽ പറയുന്നത്. അതായത് ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലം ഏതാണ്? രാധാകുണ്ടാണ്. രാധാറാണിയുമായിട്ട് ബന്ധപ്പെട്ട രാധാകുണ്ടാണ് ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടത് എന്നാണ് പറയുന്നത്. അതിനേക്കാളും കുറച്ചുകൂടി കുറവ് അല്ലെങ്കിൽ ഇഷ്ടം കുറഞ്ഞത് ഗോവർദ്ധനം, അതിനേക്കാളും കുറവ് വൃന്ദാവനം, അതിനേക്കാളും കുറവ് മധുര, അതിനേക്കാളും കുറവ് വൈകുണ്ഠം. അതായത് ഭഗവാന് ഇവിടെ നമ്മൾ പറഞ്ഞാല് ആത്മീയ ലോകമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വൈകുണ്ഠ ലോകത്തെക്കാളും ഭഗവാന് പ്രിയമാണ് എന്ത്? നമ്മുടെ ഭൗതിക ലോകത്തുള്ള മധുരയെക്കാളും പ്രിയപ്പെട്ടതാണ് ഭഗവാന് വൃന്ദാവനം. വൃന്ദാവനത്തില് ഭഗവാന് പ്രിയപ്പെട്ടതാണ് ഗോവർദ്ധനത്തില് ഭഗവാന് പ്രിയപ്പെട്ടതാണ് രാധാകുണ്ഡം. അതാണ് ഇവിടെ നമുക്ക് 9ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു തരുന്നത്. ഭഗവാന് പ്രിയപ്പെട്ട സ്ഥലങ്ങളുടെ ആ ശ്രേണിയെ കുറിച്ചാണ് നമുക്ക് 9ാമത്തെ ഉപദേശത്തിൽ പറയുന്നത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വൈകുണ്ഠ ജനിതോ വരാ മധുപരി വൃന്ദാരണ്യമുദാര പാണിരമണാത് തത്രാപി ഗോവർദ്ധനാം രാജാ കുണ്ഡമിഹാപി ഗോകുലപദേ കുര്യാദസ്യ വിരാജതോ ഗിരിതടേ സേവാമി വേകീനക. വൈകുണ്ഠ ജനിതോ വരാ മധുപുരി തത്രാപി രസോത്സവാത് വൃന്ദാരണ്യമുദാര പാണിരമണാത് തത്രാപി ഗോവർദ്ധനാം രാധാ കുണ്ഡമിഹാപി ഗോകുലാപതേ പ്രേമാമൃത പ്ലാവനാത് കുര്യാദസ്യ വിരാജതോ ഗിരിതടേ സേവാം വിവേകീനക. അതായത് ഈ ശ്ലോകത്തിൽ പറയുന്നത് നമുക്ക് പറയാം. ഇവിടെ എന്താ പറയുന്നത്? മധുര എന്ന് പറയപ്പെടുന്ന പുണ്യമായ സ്ഥലം ഭഗവാന്റെ ജനനം ഹേതുവായിട്ട് വൈകുണ്ഠത്തെക്കാൾ ദിവ്യത്വത്തിൽ മികച്ചു നിൽക്കുന്നു. അപ്പൊ മധുര എന്ന് പറയുന്നത് എവിടെയാണ്? ഭൗതിക ലോകത്തിലാണ്. വൈകുണ്ഠം എവിടെയാണ്? ആത്മീയ ലോകത്തിലാണ്. പക്ഷെ ആത്മീയ ലോകത്തിലുള്ള വൈകുണ്ഠത്തെക്കാൾ പ്രധാനപ്പെട്ടതാണ് എന്ത്? മധുര. കാരണം അത് ഭഗവാൻ അവതാരമെടുത്ത് ജനിച്ച സ്ഥലമാണെന്ത്? മധുര. അതുകൊണ്ട് തന്നെ ഈ ഭൗതിക ലോകത്തിലുള്ള മധുര വൈകുണ്ഠത്തെക്കാൾ ദിവ്യത്വത്തിൽ മികച്ചതാണ് എന്ന് പറയാം. കൃഷ്ണന്റെ രാസലീല വിനോദങ്ങൾ ഹേതുവായിട്ട് ദിവ്യമായ വൃന്ദാവനം മധുരയേക്കാൾ ശ്രേഷ്ഠതരമാണ്. അതേപോലെ തന്നെ മധുരയേക്കാൾ പ്രിയപ്പെട്ടതാണ് എന്ത്? ഭഗവാന്റെ വൃന്ദാവനം. കാരണം ഭഗവാൻ രാസലീല വിനോദങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടായിരുന്ന സ്ഥലമാണ് എന്ത്? വൃന്ദാവനം. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ലീലകള് നടന്നിട്ടുള്ള സ്ഥലമായതുകൊണ്ട് വൃന്ദാവനം മധുരയേക്കാൾ ശ്രേഷ്ഠതരമാണ്. ഭഗവാന്റെ കുറെ ലീലകൾ എവിടെയുണ്ട്? വൃന്ദാവനത്തിലുണ്ട്. ബാല്യലീലകളും മുഴുവനും വൃന്ദാവനത്തിലാണ്. അതുകൊണ്ട് തന്നെ ആ വൃന്ദാവനം മധുരയേക്കാളും പ്രിയപ്പെട്ടതാണ്, ശ്രേഷ്ഠതരമാണ്. കൃഷ്ണൻ തന്റെ കൈകൾ കൊണ്ട് ഉദ്ധരിക്കുകയും അനേകം വിനോദങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തുകൊണ്ട് ഗോവർദ്ധന പർവ്വതം വൃന്ദാവനത്തെക്കാൾ മേന്മറിയേറിയതാണ്. അപ്പൊ വൃന്ദാവനത്തെക്കാളും മേന്മറിയേറിയതാണ് എന്ത്? ഗോവർദ്ധന പർവ്വതം. കാരണം ഭഗവാന്റെ വിരലുകൊണ്ട് ചെയ്താണ്, ഉയർത്തിപ്പിടിച്ചതാണ് എന്ത്? ഗോവർദ്ധനം. അതുകൊണ്ട് ഗോവർദ്ധനം വൃന്ദാവനത്തെക്കാൾ പ്രിയപ്പെട്ടതാണ്. ഏറ്റവും മികച്ചതാണ്, എല്ലാത്തിലും ഏറ്റവും മികച്ചതാണ് രാധാകുണ്ഡം. എന്തുകൊണ്ടെന്നാൽ ഗോകുലനാഥനായ ശ്രീകൃഷ്ണന്റെ ദിവ്യപ്രേമമാകുന്ന അമൃതം അതിൽ കരകവിഞ്ഞൊഴുകുന്നു. അങ്ങനെ ഇരിക്കെ ഗോവർദ്ധന പർവ്വതത്തിന്റെ അടിവാരത്തിലായി സ്ഥിതി ചെയ്യുന്ന ഈ രാധാകുണ്ഡത്തെ സേവിക്കുന്നതിൽ വിവേകശാലിയായ ഏതൊരാളാണ് വിമുഖനായിരിക്കുക? അപ്പോൾ ഭഗവാൻ ഏറ്റവും മികച്ചതായിട്ട് പറയുന്നത് എന്താണ്? രാധാകുണ്ഡമാണ്. കാരണം അതില് ഗോലോകനാഥനായിട്ടുള്ള ശ്രീകൃഷ്ണന്റെ ദിവ്യപ്രേമമാകുന്ന അമൃതം കരകവിഞ്ഞൊഴുകുന്നതാണ് എവിടെ? ഈ രാധാകുണ്ടില്. അതുകൊണ്ട് തന്നെ എല്ലാറ്റിനേക്കാളും പ്രിയപ്പെട്ടതായിട്ട് എന്തിനെയാണ് പറയുന്നത്? ശ്രീ രാധാകുണ്ടിനെയാണ് പറയുന്നത്. രാധാറാണിയുടേതാണ് എന്ത്? രാധാകുണ്ഡം. ഈ ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത് ആ സ്ഥലങ്ങളുടെ ശ്രേണിയെ കുറിച്ചാണ് പറയുന്നത്. ഭഗവാന്റെ ജനനം ഹേതുവായിട്ട് വൈകുണ്ഠത്തെക്കാൾ പ്രിയപ്പെട്ടതാണ് അല്ലെങ്കിൽ മികച്ചതാണ് എന്ത്? മധുര എന്ന് പറയുന്നത്.
മധുര എന്ന് പറയുന്നത് ദിവ്യത്വത്തിൽ മികച്ചു നിൽക്കുന്നതാണ്. അപ്പൊ മധുര എന്ന് പറയുന്നത് വൈകുണ്ഠത്തെക്കാൾ പ്രിയപ്പെട്ടതാണ് മധുര. വൈകുണ്ഠത്തെക്കാൾ പ്രിയമാണ് മധുര. മധുരയേക്കാൾ പ്രിയപ്പെട്ടതാണ് എന്ത്? വൃന്ദാവനം. കാരണം ജനനം ഹേതുവായതുകൊണ്ട് വൈകുണ്ഠത്തെക്കാൾ പ്രിയപ്പെട്ടതാണ് മധുര. പക്ഷെ ഭഗവാന്റെ രാസലീല പോലുള്ള ഭഗവാന്റെ ലീലാവിനോദങ്ങളെല്ലാം നടന്നിരിക്കുന്നത് എവിടെയാണ്? വൃന്ദാവനത്തിലാണ്. അതുകൊണ്ട് തന്നെ മധുരയേക്കാൾ ശ്രേഷ്ഠമാണ് എന്ത്? വൃന്ദാവനം. വൃന്ദാവനത്തെക്കാൾ ശ്രേഷ്ഠമാണ് എന്ത്? ഗോവർദ്ധന പർവ്വതം. കാരണം ഗോവർദ്ധന പർവ്വതം ഭഗവാൻ എന്ത് ചെയ്തിട്ടുണ്ട്? കയ്യിൽ ഉയർത്തിയിട്ടുള്ളതാണ് ഭഗവാൻ. പിന്നെ അത് മാത്രല്ല ഭഗവാന്റെ എല്ലാ ലീലകൾക്കും സാക്ഷിയാണ് ആര്? ഗോവർദ്ധന പർവ്വതം. അപ്പൊ അതുകൊണ്ട് ഗോവർദ്ധനം വൃന്ദാവനത്തെക്കാൾ പ്രിയപ്പെട്ടതാണ്. ഗോവർദ്ധനത്തെക്കാൾ പ്രിയപ്പെട്ടതാണ് എന്ത്? രാധാകുണ്ഡം. അതെന്തുകൊണ്ടാണ്? ഭഗവാന്റെ ആ പ്രേമം കരകവിഞ്ഞൊഴുകുന്നതാണ് എവിടെ? രാധാകുണ്ടില്. പിന്നെ അത് രാധാറാണിയുടേതാണ് രാധാകുണ്ട്. അപ്പോൾ എങ്ങനെയാണ് പറയേണ്ടത്? നമ്മള് ഈ ശ്ലോകത്തിന്റെ മീനിങ് പറയേണ്ടത് ഇങ്ങനെയാണ്: വൈകുണ്ഠത്തെക്കാൾ പ്രിയമാണ് മധുര. എന്തുകൊണ്ടാണ്? ഭഗവാന്റെ ജനനം ഹേതുവായി കൊണ്ട് വൈകുണ്ഠത്തെക്കാൾ പ്രിയപ്പെട്ടതാണ് അല്ലെങ്കിൽ ശ്രേഷ്ഠമായതാണ് മധുര. മധുരയേക്കാൾ ശ്രേഷ്ഠമായതാണ് വൃന്ദാവനം. കാരണം ഭഗവാന്റെ രാസലീല വിനോദങ്ങളെല്ലാം നടന്നത് കൊണ്ട് മധുരയേക്കാൾ പ്രിയപ്പെട്ടതാണ് വൃന്ദാവനം. വൃന്ദാവനത്തെക്കാൾ പ്രിയപ്പെട്ടതാണ് ഗോവർദ്ധനം. ഗോവർദ്ധനത്തെക്കാൾ പ്രിയപ്പെട്ടതാണ് രാധാകുണ്ഡം. അതാണ് ഏതിൽ പറയണത്? 9ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ആ സ്ഥലങ്ങളുടെ ശ്രേണിയെ കുറിച്ചാണ് പറയുന്നത്. വൈകുണ്ഠത്തെക്കാൾ പ്രിയമാണെന്ത്? വൈകുണ്ഠത്തെക്കാൾ പ്രിയം മധുര. മധുരയേക്കാൾ പ്രിയം പ്രിയം ഗോവർദ്ധനം. മനസ്സിലായോ 9ാമത്തെ ഉപദേശം എന്താണെന്നുള്ളത്? മനസ്സിലായി. അപ്പൊ വൈകുണ്ഠത്തെക്കാൾ പ്രിയമാണ് മധുര. ഭഗവാന്റെ ജനനം ഹേതുവായിട്ട് വൈകുണ്ഠത്തെക്കാൾ പ്രിയമാണ് മധുര. ഭഗവാന്റെ ലീലകളെല്ലാം നടന്നുകൊണ്ട്, രാസലീല പോലുള്ള ലീലകളെല്ലാം നടന്നതുകൊണ്ട് മധുരയേക്കാൾ പ്രിയപ്പെട്ടതാണ് വൃന്ദാവനം. പിന്നെ ഗോവർദ്ധനം എന്താ പറഞ്ഞത്? ഭഗവാൻ ലീലാവിനോദങ്ങളിൽ ഏർപ്പെടുകയും പിന്നെ അതുപോലെ തന്നെ എന്താണ് പറഞ്ഞത്? കൈകളിൽ ഉയർത്തിപ്പിടിക്കുകയും ചെയ്തുകൊണ്ട് വൃന്ദാവനത്തെക്കാൾ പ്രിയപ്പെട്ടതാണ് ഗോവർദ്ധനം. പിന്നെ രാധാകുണ്ഡിനേക്കാൾ പ്രിയപ്പെട്ടതാണ്. കാരണം രാധാറാണിയുടേതാണ് ഭഗവാന്റെ ദിവ്യപ്രേമം അതില് കരകവിഞ്ഞൊഴുകുന്നതാണ്. അപ്പൊ അതുകൊണ്ട് രാധാകുണ്ഡം ഭഗവാൻ. അപ്പൊ ഏറ്റവും പ്രിയപ്പെട്ടത് ഏതാണ് കൂടെ ഭഗവാന്? ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത്. അപ്പൊ അതുകൊണ്ട് വിവേകബുദ്ധിയുള്ളവർ എന്ത് ചെയ്യും? ആ രാധാകുണ്ടിന്റെ സേവനത്തില് ഏർപ്പെട്ടുകൊണ്ടിരിക്കും. രാധാകുണ്ടത്തെ സേവിക്കുന്നതില് ഏർപ്പെട്ടുകൊണ്ടിരിക്കും. കാരണം ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത് എന്താണ്? രാധാകുണ്ടാണ്. ഈ ആധ്യാത്മിക ലോകം, വൈകുണ്ഠ ലോകം എന്ന് പറഞ്ഞാൽ എന്താണ്? ആധ്യാത്മിക ലോകമാണ്. പരമപുരുഷനായ ഭഗവാന്റെ കൃഷ്ണന്റെ സൃഷ്ടിയിൽ 3/4 ഭാഗവും ആത്മീയ പ്രപഞ്ചം. ആത്മീയ ലോകത്തിന് സ്വാഭാവികമായും ഭൗതിക ലോകത്തെക്കാൾ മേന്മ കൂടുതലാണ്. അപ്പൊ നമ്മളെ ഒരു 4 ഭാഗത്തില് 3 ഭാഗം ഏതാണ്? ആത്മീയ ലോകങ്ങളാണ്. ഒരേ ഒരു ഭാഗം 3/4 ഭാഗം ആത്മീയ ലോകം, ഒരു ചെറിയൊരു ഭാഗം മാത്രമാണ് എന്ത് വരുന്നത്? ഭൗതിക ലോകം വരുന്നത്. ഏറ്റവും കൂടുതൽ അപ്പൊ ഏത് ലോകങ്ങൾ തന്നെയാണ്? ആത്മീയ ലോകങ്ങൾ തന്നെയാണ് കൂടുതൽ. ഭൗതിക ലോകം എന്ന് പറഞ്ഞാല് 4-ൽ ഒരു ഭാഗേ ഭൗതിക ലോകമുള്ളൂ. ബാക്കി 3 ലോകം ആത്മീയ ലോകമാണ്. അപ്പൊ ഭഗവാന്റെ സൃഷ്ടി ഈ പറഞ്ഞത് ആത്മീയ ലോകവും ഭൗതിക ലോകവും ഭഗവാന്റെ സൃഷ്ടി തന്നെയാണ്. പക്ഷെ ആത്മീയ ലോകത്തിന് ഭൗതിക ലോകത്തിനേക്കാളും മേന്മ കൂടുതലാണ്. പക്ഷെ എന്നിട്ട് പോലും ആ ആത്മീയ ലോകത്തില് വൈകുണ്ഠത്തെക്കാൾ പ്രിയമായിട്ട് പറയണത് എന്താണ്? മധുര അല്ലെ? മധുരയാണ് പറഞ്ഞത്. അതായത് ഭൗതിക ലോകമാണ് ഇവിടെ. ഭൗതിക ലോകത്തില് മധുര, വൃന്ദാവനം ഇതൊക്കെ എവിടെയാണ് വരുന്നത്? ഭൗതിക ലോകത്തിലാണ് വരുന്നത്. അപ്പൊ ആത്മീയ ലോകത്തെക്കാളും പ്രിയപ്പെട്ടതായിട്ടാണ്, പ്രധാനപ്പെട്ടത് അല്ലെങ്കിൽ ശ്രേഷ്ഠമായിട്ടാണ് എന്തിനെ പറയുന്നത്? ഈ സ്ഥലങ്ങൾ, അതായത് ഭഗവാന്റെ മധുര, വൃന്ദാവനം, ഗോവർദ്ധനം ഒക്കെ പറയുന്നത്. മധുര പരമദിവ്യോത്തമ പുരുഷൻ മധുരയിൽ ജനിക്കുക മൂലം അതിന്റെ പരിസരങ്ങളും ഭൗതിക ലോകത്തിൽ പെട്ടതാണെങ്കിൽ പോലും ആത്മീയ ലോകത്തെക്കാൾ ശ്രേഷ്ഠതരമായി പരിഗണിക്കുന്നു. അപ്പൊ ഭഗവാൻ അവതരിച്ച ഒറ്റ കാരണം കൊണ്ട് എന്തായിട്ട് മാറി? മധുരയുടെ പരിസരങ്ങളെല്ലാം തന്നെ ഭൗതിക ലോകത്തിൽ പെട്ടതാണെങ്കിൽ പോലും ആത്മീയ ലോകത്തെക്കാൾ ശ്രേഷ്ഠതരമായിട്ട് പരിഗണിക്കുന്നതാണ് എന്ത്? ആ മധുരയെ.
വൃന്ദാവനം. എന്നാൽ താലവനം, മധുവനം, ബഹുലവനം തുടങ്ങിയ ദ്വാദശ വനങ്ങൾ അടങ്ങിയ വൃന്ദാവനാന്തരം ഭഗവാന്റെ ലീലാവിനോദങ്ങൾക്ക് പ്രസിദ്ധമാകിയാൽ മധുരയേക്കാൾ യോഗ്യതയുള്ളതായി കാണുന്നു. അപ്പൊ അതുപോലെ തന്നെ വനങ്ങള് വൃന്ദാവനം ഭഗവാന്റെ ലീലാവിലാസങ്ങളെല്ലാം നടന്നിരിക്കുന്നത് എവിടെയാണ്? ഭഗവാന്റെ വൃന്ദാവനത്തിലാണ്. കുറെ ലീലകൾ ഭഗവാന്റെ വൃന്ദാവനത്തിൽ മാധവായിട്ടും പിന്നെ സഖിമാരായിട്ടും ഗോപികമാരായിട്ടും ഗോപകുമാരന്മാരായിട്ട് അങ്ങനെ കുറെ പിന്നെ കുറെ അസുരന്മാരെ വധിച്ചത് ചെറിയ ചെറിയ പ്രായത്തിൽ അല്ലെ. ഇതൊക്കെ വരുന്നത് എവിടെയാണ്? ഹരേ കൃഷ്ണ എന്തെങ്കിലും പറഞ്ഞു ആരെങ്കിലും? അപ്പൊ വൃന്ദാവനത്തിലാണ് ഭഗവാന്റെ ഈ ലീലകൾ മുഴുവനും നടന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് മധുരയേക്കാൾ യോഗ്യത കൂടിയതാണ്, അല്ലെങ്കിൽ മധുരയേക്കാൾ ശ്രേഷ്ഠമാണെന്ന് പറയാം. എന്ത്? വൃന്ദാവനം. ഭഗവാന് പ്രിയപ്പെട്ടത് തന്നെയാണ് വൃന്ദാവനം. വൃന്ദാവനത്തില് താലവനം, മധുവനം, ബഹുലവനം തുടങ്ങിയ ദ്വാദശ വനങ്ങൾ അടങ്ങിയ വൃന്ദാവന അന്തരം ഭഗവാന്റെ ലീലാവിനോദങ്ങൾക്ക് പ്രസിദ്ധമാകുകയാണ്. അപ്പൊ എല്ലാതും വൃന്ദാവനത്തില് എല്ലാവരുടെയും എന്താണ്? ഭഗവാന്റെ ലീലകൾ കൊണ്ടാണ് വൃന്ദാവനം പ്രസിദ്ധമാകുന്നത്. അതുകൊണ്ട് തന്നെ അത് മധുരയേക്കാൾ കൂടുതൽ പ്രിയപ്പെട്ടതാണ്. ഗോവർദ്ധന പർവ്വതം എന്താണ്? വൃന്ദാവനാന്തരം മധുരയേക്കാൾ മികച്ചതാണെങ്കിലും ദിവ്യമായ ഗോവർദ്ധന പർവ്വതം അതിനേക്കാൾ മികച്ചതാണ്. എന്തുകൊണ്ടെന്നാൽ ദേവരാജനായ ഇന്ദ്രൻ പറഞ്ഞയച്ച കഠിന വർഷതാപങ്ങളിൽ നിന്നും വർഷപാതങ്ങളിൽ നിന്നും ഗോകുലവാസികളെയും സുഹൃത്തുക്കളായ ഗോപന്മാരെയും രക്ഷിക്കുന്നതിനായി കൃഷ്ണൻ ആ പർവ്വതത്തെ ഒരു കുട എന്ന പോലെ തന്റെ ശോണാംബുജ രമണീയമായ പാണി കൊണ്ട് ഉയർത്തിപ്പിടിക്കുകയുണ്ടായി. ഗോവർദ്ധന പർവ്വതത്തിലാണ് കൃഷ്ണൻ ഗോപാല ബാലന്മാർ ഒന്നിച്ച് കാലിമേച്ച് നടന്നത്. അവിടെ തന്നെയാണ് അദ്ദേഹം തന്റെ പ്രിയതമയായ ശ്രീമതി രാധാറാണിയെ പ്രതീക്ഷിച്ചു കൊണ്ടിരുന്നതും അവൾ ഒന്നിച്ച് പ്രേമലീലകളിൽ മുഴുകിയതും. ഇവിടെ പറയുന്നത് ഗോവർദ്ധനം മധുരയേക്കാളും മികച്ചതാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് മധുരയേക്കാൾ മികച്ചതാകാൻ കാരണം? ഒന്ന് നമ്മൾ പറഞ്ഞു, ഇന്ദ്രന്റെ കോപം നിമിത്തം അവിടെ 7 ദിവസം തുടർച്ചയായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് അവിടെ മഴ പെയ്തു. അപ്പൊ ആ മഴയിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ട് വൃന്ദാവനവാസികൾ എല്ലാവരെയും ഈ ഗോവർദ്ധന പർവ്വതത്തിന്റെ കീഴിലേക്ക് കൊണ്ടുവന്ന് ഭഗവാൻ എന്ത് ചെയ്തു? ഈ ഗോവർദ്ധന പർവ്വതം ഉയർത്തിപ്പിടിച്ചു. അപ്പൊ എല്ലാവരെയും വൃന്ദാവനവാസികളെ മുഴുവനും രക്ഷിക്കാനായിട്ട് ഭഗവാന് സാധിച്ചു. അതുകൊണ്ട് തന്നെ ഗോവർദ്ധനം വളരെ വിശേഷപ്പെട്ടതായിട്ട് പറയുന്നു. പിന്നെ അത് മാത്രല്ല, ഭഗവാൻ എന്നും ബാലകന്മാരെ ഒന്നിച്ച് ഈ ഗോപാല ബാലന്മാരെ ഒരുമിച്ച് കാലിമേക്കാൻ പോയിരുന്നത് എവിടെയായിരുന്നു? ഈ ഗോവർദ്ധന പർവ്വതത്തിലായിരുന്നു. പിന്നെന്താ പറയണത്? ഭഗവാൻ ശ്രീമതി രാധാറാണിയെ കാത്തിരുന്നതും എപ്പോഴും പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നതും പ്രേമലീലകൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും എവിടെ തന്നെയായിരുന്നു? ഈ ഗോവർദ്ധനത്തിലായിരുന്നു. ഭഗവാൻ രാധാറാണിയെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നതും എപ്പോഴും പിന്നെ പ്രേമലീലകളിലും മുഴുകിയിരിക്കുന്നതും ഗോവർദ്ധനത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഗോവർദ്ധനം ഭഗവാന് പ്രിയപ്പെട്ടതാണ്. ഇനി അതിനേക്കാളും പ്രിയപ്പെട്ടതാണ് എന്ത്? രാധാകുണ്ട്. ഗോവർദ്ധന പർവ്വതത്തിന്റെ അടിവാരത്തിലുള്ള രാധാകുണ്ടമാകട്ടെ മേൽപ്പറഞ്ഞ എല്ലാത്തിനേക്കാളും വിശിഷ്ടതമമാണ്. ശ്രീകൃഷ്ണന്റെ പ്രേമം കരകവിഞ്ഞൊഴുകിയത് അവിടെയാണ്. ഉത്തമ ഭക്തന്മാർ രാധാകുണ്ടത്തിൽ താമസിക്കുവാൻ ആഗ്രഹിക്കുന്നു. രാധയുടെയും കൃഷ്ണന്റെയും ശാശ്വതങ്ങളായ മധുരരതി ലീലാവിലാസങ്ങളുടെ വളരെ സ്മരണകൾ ഉണർത്തുന്ന ദിവ്യമായ സ്ഥാനമാണ് അവിടം. ഇവിടെ രാധാകുണ്ടം ഭഗവാന് ഗോവർദ്ധനത്തെക്കാൾ പ്രിയപ്പെട്ടതാണ്. കാരണം ഭഗവാന്റെ ആ പ്രേമം കരകവിഞ്ഞൊഴുങ്ങിയത് എവിടെയാണ്? രാധാകുണ്ടിലാണ്. മാത്രമല്ല എല്ലാ ഭക്തന്മാരും ഉത്തമ ഭക്തന്മാർ എപ്പോഴും ആഗ്രഹിക്കുന്നതാണ് എന്ത്? രാധാകുണ്ടത്തിൽ താമസിക്കാനായിട്ട്. ഭഗവാന്റെയും രാധാറാണിയുടെയും ശാശ്വതങ്ങളായിട്ടുള്ള മധുരരതി ലീലാവിലാസങ്ങളുടെ വളരെ സ്മരണകളെല്ലാം എവിടെയുണ്ട്? ഈ രാധാകുണ്ടിലുണ്ട്. അപ്പൊ രാധാകുണ്ട് ഭഗവാന് ഗോവർദ്ധനത്തെക്കാൾ പ്രിയപ്പെട്ടതാണ്. ഇത്രയാണ് ആ ശ്ലോകത്തിൽ പറയുന്നത്. 9ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഇവിടെ ഇതിൽ മെയിൻ ആയിട്ട് നമ്മളോട് പറഞ്ഞത് എന്താണ്? ഭഗവാന് പ്രിയപ്പെട്ട സ്ഥലങ്ങളുടെ ശ്രേണി. അപ്പൊ അതെങ്ങനെയാ പറഞ്ഞത്? ഒന്ന് നമ്മൾ പറഞ്ഞു വൈകുണ്ഠം, ആത്മീയ ലോകത്തുള്ള വൈകുണ്ഠത്തെക്കാൾ പ്രിയപ്പെട്ടതാണ് ഭഗവാന് മധുര. എന്തുകൊണ്ടാണ് അവിടെ ജനന ഹേതുവായിട്ട് ഏറ്റവും ശ്രേഷ്ഠതരമായിട്ട് പറയുന്നതാണ് മധുരയെ. പക്ഷെ മധുരയേക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ളതാണ് എന്ത്? വൃന്ദാവനം. ഭഗവാന്റെ ലീലാവിലാസങ്ങളെല്ലാം നടന്ന അവിടെ ആയതുകൊണ്ട് വൃന്ദാവനത്തെക്കാൾ പ്രിയപ്പെട്ടതാണ് ഗോവർദ്ധനം. ഭഗവാൻ റാണിയെ പ്രതീക്ഷിച്ചു കൊണ്ടിരുന്നതും കാലിമേച്ച് നടന്നതും ഒക്കെ എവിടെയായിരുന്നു? ഈ ഗോവർദ്ധനത്തിലായിരുന്നു. ഗോവർദ്ധനത്തെക്കാൾ പ്രിയപ്പെട്ടതാണ് എന്ത്? രാധാകുണ്ട്.
അത് രാധാറാണിയുടേതാണ്. അപ്പൊ അതുകൊണ്ട് രാധ കൊണ്ട് പ്രിയപ്പെട്ടതാണ്. ഇത്രയാണ് നമ്മളെ 9ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. മനസ്സിലായോ എല്ലാവർക്കും 9ാമത്തെ? ഇനി 10ാമത്തത് ഇതേപോലെ തന്നെ മനുഷ്യരാശിയുടെ ശ്രേണി, ഭഗവാന് പ്രിയപ്പെട്ട മനുഷ്യരുടെ ശ്രേണിയെ കുറിച്ചാണ് 10ൽ പറയുന്നത്. 10ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് മനുഷ്യരുടെ ശ്രേണി. കർമ്മിഭ്യ പരിതോ ഹരേ പ്രിയതയാ വ്യക്തിം യയുർജ്ഞാനിത തേഭ്യോ ജ്ഞാനവിമുക്ത ഭക്തി പരമാ പ്രേമൈകനിഷ്ഠാസ്തോ നിഷ്ഠാസ്തതാ തേഭ്യാസ്താ പശുപാല പങ്കജ ദൃശ്യസ്താഭ്യോപി സാരാധിക പ്രേഷ്ഠാ തത്വദീയം തതീയ സരസി ദാംനസ്തേത്കാഭൃതി കർമ്മീഭ്യ പരിതോ ഹരേ പ്രിയതയാ വ്യക്തിം യയുർജ്ഞാനിനസ് തേഭ്യോ ജ്ഞാന വിമുക്ത ഭക്തി പരമാ പശുപാല പങ്കജാഭ്യോപി സാരാധിക പ്രേഷ്ഠാ തത്വദീയം തതീയാ സരസി താംനാശ്രയേത്കാകൃതി. 10ാമത്തത് എന്താ പറയണെന്ന് വെച്ചാല്, നേരത്തെ നമ്മൾ പറഞ്ഞു സ്ഥലങ്ങള്, ഭഗവാന് പ്രിയപ്പെട്ട സ്ഥലങ്ങളെ കുറിച്ചാണ് കണ്ടത്. ഇനി ഭഗവാന് പ്രിയപ്പെട്ട ആയിട്ടുള്ള വ്യക്തികളെ കുറിച്ചാണ് പറയണത്. മനുഷ്യരാശിയുടെ ശ്രേണിയാണ് പറയണത്. ഇവിടെ പറയണത് ഫലമുളവാക്കുന്ന കർമ്മങ്ങൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നവരെക്കാൾ പരമപുരുഷനായ ഭഗവാൻ ഹരി കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ജീവിതത്തിന്റെ ഉന്നത മൂല്യങ്ങളെ കുറിച്ചുള്ള ജ്ഞാനം നേടിയവരെയാണ് എന്ന് ശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. ജ്ഞാനമാർഗത്തിൽ അങ്ങനെ മുന്നേറിയ ഒട്ടനേകം ജനങ്ങളിൽ ജ്ഞാനം കൊണ്ട് മോചനം ലഭിച്ച ഒരാൾ ഭക്തിയുടെ സേവനങ്ങളിൽ ഏർപ്പെട്ടുന്നവരാൾ അവൻ മുൻപറഞ്ഞ എല്ലാവരെക്കാളും മികച്ചവനാണ്. എന്നാൽ കൃഷ്ണനിൽ വിശുദ്ധമായ പ്രേമം കൈവരിച്ചവരിൽ അവനേക്കാൾ ഉയർന്നവരാണ്. കൃഷ്ണനിൽ വിശുദ്ധ പ്രേമം സിദ്ധിച്ചവരിൽ വെച്ച് ദിവ്യ ഗോപാലപാലനായ കൃഷ്ണനെ സർവാത്മന ശരണം പ്രാപിച്ച ഗോപികകൾ മുന്നിട്ട് നിൽക്കുന്നു. എല്ലാ ഗോപികളിൽ വെച്ച് കൃഷ്ണനെ പ്രിയപ്പെട്ടവളാണ് ശ്രീമതി രാധാറാണി. അത്രയും പ്രിയപ്പെട്ട രാധാറാണിയെ പോലെ തന്നെയാണ് അവളുടെ സരസ്സും, അതായത് രാധാകുണ്ട് കൃഷ്ണന് പ്രിയപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ഇരിക്കെ ആ രാധാകുണ്ടത്തിൽ താമസിച്ച് മാതം ഉളവാക്കുന്ന അപരാകൃത ഭക്തിഭാവങ്ങളിൽ നിർഭരമായ ആത്മീയ ശരീരത്തോടു കൂടി ദിവ്യ ദമ്പതികളായ ശ്രീ രാധാ ഗോവിന്ദന്മാരുടെ പ്രേമസേവനത്തിൽ 8 തരത്തിലുള്ള ദൈനംദിന വിനോദങ്ങളായ അഷ്ടകാലീയ ലീലകളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ശ്രീ രാധാ ഗോവിന്ദന്മാരുടെ പ്രേമസേവനത്തിൽ ആരാണ് നിമഗ്നനായിരിക്കുക? തീർച്ചയായും ഈ പ്രപഞ്ചത്തിൽ ഏറ്റവും ഭാഗ്യവാന്മാർ രാധാകുണ്ടത്തിൽ ഇരുന്ന് ഭക്തിപൂർവ്വം പ്രേമഭക്തി സേവനം നിർവഹിക്കുന്നവരാണ്. അപ്പൊ ഇവിടെ പറയുന്നത് ഇത്രേ നമുക്ക് മനസ്സിലാക്കുക. 10ാമത്തെ ശ്ലോകത്തില് ആ മനുഷ്യരാശിയുടെ ശ്രേണി എന്ന് പറഞ്ഞല്ലേ. അപ്പൊ കർമ്മികള് ഫസ്റ്റ് പറയുന്നത് ഫലമുളവാക്കുന്ന കർമ്മം ചെയ്യുന്നവര്. അപ്പൊ കർമ്മികളെക്കാൾ ഭഗവാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ആരെയാണ്? ജ്ഞാനികളെയാണ്. ജ്ഞാനമാർഗത്തിൽ മുന്നേറിയ ജനങ്ങളെയാണ് ഇഷ്ടം എന്നാണ് പറയുന്നത്. കർമ്മികൾ എന്ന് പറഞ്ഞ എന്താണ്? ഫലം ഉദ്ദേശിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നവര്. അവരെക്കാൾ ഭഗവാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ആരെയാണ്? ജ്ഞാനികളെയാണ് ചെയ്യുന്നത്, അതായത് ജ്ഞാനമാർഗത്തിൽ മുന്നേറുന്നവരെ. ഇനി ഈ ജ്ഞാനികളെക്കാൾ ഭഗവാന് പ്രിയപ്പെട്ടവരാരാണ്? ജ്ഞാനികൾ ആരായിട്ട് മാറണം? അടുത്ത സ്റ്റെപ്പ് ഏതാണ്? ഭഗവത്ഗീതയിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, ഒരു ജ്ഞാനി ആയിക്കഴിഞ്ഞാൽ അടുത്തത് ആരായിരിക്കണം? ജ്ഞാനി ആരാവണം? ഗുരു. ജ്ഞാനി പെട്ടെന്ന് ഗുരു ആവോ? അതിഭക്തനാവണം. അത് തന്നെ നമ്മൾ ആദ്യം ഭഗവാനെ കുറിച്ച് അറിയാൻ ശ്രമിക്കുകയാണ്. കർമ്മി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? നമ്മൾ കർമ്മം ചെയ്യും, കർമ്മത്തിന്റെ ഫലം നമ്മൾ ആഗ്രഹിക്കുന്നു. അതിനുശേഷം നമ്മൾ ആരായിട്ട് മാറും? ഭഗവാനെ കുറിച്ച് പഠിക്കും. ഭഗവാനെ കുറിച്ച് അറിയുമ്പോൾ നമ്മൾ ആരായിട്ട് മാറും? ജ്ഞാനിയായിട്ട് മാറും. ജ്ഞാനിയായിട്ട് മാറിക്കഴിഞ്ഞാല് നമുക്ക് ജ്ഞാനിയായിട്ട് മാറും. ഭഗവാനെ കുറിച്ച് കുറെ കാര്യങ്ങൾ മനസ്സിലാവുമ്പോൾ നമ്മൾ ഇനി ആരായിട്ട് മാറണം? ഓട്ടോമാറ്റിക്കലി ഭക്തനാവണം, അല്ലെ? ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയുമ്പോൾ നമ്മൾ ആരായിട്ട് മാറും? പിന്നെ ജ്ഞാനിയുടെ തലത്തിൽ നിന്ന് ഭക്തന്റെ തലത്തിലേക്ക് എത്തും നമ്മള്. ആ ഭക്തനായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഏത് ഭക്തനാകാൻ നോക്കും? പ്രേമഭക്തനാകാനായിട്ട് നോക്കും, അല്ലെ? ഭക്തിയില് പിന്നെ നമുക്ക് ഏറ്റവും ടോപ്പ് ഏതാണ്? പ്രേമഭക്തിയാണ്. അപ്പൊ ഭക്തി ഭക്തനായി കഴിഞ്ഞാൽ നമ്മൾ ആരാ? പ്രേമഭക്തനാവാൻ നോക്കുക. ആ പ്രേമഭക്തന്മാരില് ആരാണ് ഏറ്റവും പ്രിയപ്പെട്ടത്? ഗോപികമാരിൽ ഏറ്റവും പ്രിയപ്പെട്ടത് രാധാറാണി. അതാണ് അതിന്റെ ഒരു ശ്രേണി വരുന്നത്. അതായത് ഫസ്റ്റ് കർമ്മം ചെയ്യുന്ന കർമ്മികളെക്കാളും ഭഗവാൻ പ്രിയമായിട്ട് വരുന്നത് ആരെയാണ്? ജ്ഞാനികളെയാണ്.
ജ്ഞാനികളെക്കാളും പ്രിയപ്പെട്ടത് ആരാണ്? ജ്ഞാനികളെക്കാളും പ്രിയപ്പെട്ടത് ആരായിട്ട് മാറും അപ്പോ? ഭക്തന്മാര്. ഭഗവാന് ഭക്തന്മാരാണ്. ഭക്തന്മാരിൽ ആരാണ്? ഗോപികമാര്. ഭക്തന്മാരില് ഭഗവാന് പ്രിയപ്പെട്ടത് ഗോപികമാര്. ഗോപികമാരിൽ ആരാണ്? രാധാറാണി. രാധാറാണിയാണ് ഭഗവാൻ പ്രിയപ്പെട്ടത്. അപ്പൊ ഇതാണ് ഇവിടെ പറയുന്നത്. മനുഷ്യരാശിയുടെ ശ്രേണി എന്ന് പറയുമ്പോൾ കർമ്മം ചെയ്യുന്ന ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്ന ആ കർമ്മികളാണ് ഭഗവാന് പ്രിയം. ആ കർമ്മികളെക്കാൾ പ്രിയപ്പെട്ടവരാണ് ആര്? ജ്ഞാനത്തിൽ മുന്നേറിയവര്. ജ്ഞാനികളാണ് ഭഗവാന് പ്രിയപ്പെട്ടവരായിട്ട് പറയുന്നത്. അതിനേക്കാൾ പ്രിയപ്പെട്ടവരാണ് ആര്? ഭക്തന്മാര്. ഭക്തന്മാരെക്കാൾ പ്രിയപ്പെട്ടവരാണ് ആര്? ഭക്തന്മാരിൽ പ്രിയപ്പെട്ടവരാണ് പ്രേമഭക്തിയിലുള്ളവര്. പ്രേമഭക്തിയിലുള്ളവരിൽ പ്രിയപ്പെട്ടവരാണ് ഗോപികമാര്. ഗോപികമാരിൽ പ്രിയപ്പെട്ടവരാണ് രാധാറാണി പറയുന്നത്. എങ്ങനെയാണത് പറയുന്നത്? ഭഗവാന് കർമ്മികളെ കുറിച്ചാണ് ആദ്യം പറയുന്നത്. അപ്പൊ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്ന ആ കർമ്മികളെക്കാൾ പ്രിയപ്പെട്ടവരാണ് ആര്? ജ്ഞാനികളെക്കാൾ ഇഷ്ടപ്പെടുന്നത് ഭക്തന്മാർ. ഭക്തന്മാരെക്കാൾ ഇഷ്ടപ്പെടുന്നത് ഗോപികമാർ. ഗോപികമാരെക്കാൾ ഇഷ്ടപ്പെടുന്നത് രാധാറാണി. രാധാറാണിയും അതേപോലെ തന്നെ എന്തും പ്രിയപ്പെട്ടതാണ്. രാധാറാണിയുടെ സരസ്സും രാധാകുണ്ടും ഭഗവാന് പ്രിയപ്പെട്ടതാണ്. ഇതാണ് എന്ത് പറയണത്? മനുഷ്യരാശിയുടെ ശ്രേണിയായിട്ട് നമ്മളോട് പറയുന്നത്. മനസ്സിലായോ എല്ലാവർക്കും? ഇനി അപ്പൊ മനുഷ്യ ജീവിതത്തിന്റെ ഒരാൾക്ക് എങ്ങനെ പുരോഗമിക്കാൻ സാധിക്കും? ആദ്യം നമ്മൾ കർമ്മിയായിരിക്കും. ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യും. അതിനുശേഷം നമ്മൾ എന്ത് നേടും? ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി ആരായിട്ട് മാറും? ഭക്തനായിട്ട് മാറും. അപ്പൊ ആദ്യം കർമ്മം ചെയ്യും. കാമിയാണ്. അപ്പൊ നമുക്ക് എന്താ കിട്ടുന്നത്? രജോ ഗുണത്തിലായിരിക്കും നമ്മൾ കർമ്മം ചെയ്യുന്നു ഫലം ആഗ്രഹിച്ചുകൊണ്ട്. അപ്പൊ നമുക്ക് എവിടെ എത്താം? ആ കർമ്മത്തിന്റെ ഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സ്വർഗ്ഗലോകത്ത് പോകാം. അത് കഴിഞ്ഞ് നമ്മൾ ജ്ഞാനിയുടെ തലത്തിലേക്ക് വന്നപ്പോ സത്വഗുണത്തിലായി ജ്ഞാനം നേടി മുക്തി നേടി നമുക്ക് എന്തിലേക്കും? ബ്രഹ്മത്തിലേക്കും. ഭഗവാന്റെ ഭക്തനാണ്, പക്ഷെ ബ്രഹ്മത്തിലാണ് ശയിക്കുന്നത്. കാരണം എന്തുകൊണ്ട്? നമ്മള് ആ ജ്ഞാനം നേടി ജ്ഞാനിയുടെ തലത്തിലാണ് നിൽക്കുന്നത്. അതിനുശേഷം ശുദ്ധ സത്വത്തിലേക്ക് കടന്നു ഭക്തി നേടി പ്രേമം ഭഗവാനുള്ള കൃഷ്ണപ്രേമത്തിലെത്തി ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അതാണ് ആര്? ഭക്തനായിട്ട് മാറുന്നത്. അപ്പൊ ഒരു കർമ്മിയിൽ നിന്നും ജ്ഞാനിയിൽ നിന്നും ഭക്തനിലേക്ക് കടക്കുന്നു. ആത്മീയമായൊരു വ്യത്യാസം, പരിണാമമാണ് ഇവിടെ സംഭവിക്കുന്നത്. നമ്മുടെ സ്ഥാനം നമ്മുടെ ആഗ്രഹങ്ങളെ സൂചിപ്പിക്കുന്നു. കൃഷ്ണൻ അതിനനുസരിച്ച് നമുക്ക് പ്രതിഫലം നൽകുന്നു. അപ്പൊ കൃഷ്ണൻ നമ്മൾ ആഗ്രഹിക്കുന്നതിനനുസരിച്ചല്ല, നമ്മുടെ ഓരോരുത്തരുടെയും ആ അളവനുസരിച്ച് നമ്മുടെ യോഗ്യതയ്ക്കനുസരിച്ചാണ് ഭഗവാൻ നമുക്ക് എന്ത് തരുന്നത്? പ്രതിഫലം നൽകുന്നത്. വികർമ്മികള്, കർമ്മികള്, അകർമ്മികള്. വികർമ്മികൾ എന്ന് പറയാൻ നമുക്കറിയാം, ശാസ്ത്രവിധികൾ അനുസരിക്കാത്തവരാണ് ആര്? വിധികള്. വേദങ്ങൾ അനുസരിക്കുന്നില്ല, ഹീനതരമായ ജന്മത്തിന് സാധ്യത, വിശുദ്ധരായ ആളുകളുമായിട്ട് വിലമതിക്കുന്നില്ല. ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ്? നാശമായിരിക്കും വികർമ്മികളുടെ ലക്ഷ്യം. കർമ്മികളോ ശാസ്ത്രങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്നു, ധർമ്മിഷ്ഠരാണ്, ദേവന്റെ ശരീരവും സ്വർഗവും നേടുന്നു, ഒടുവിൽ മർത്യ ലോകത്തിലേക്ക് മടങ്ങുന്നവരാണ് ആര്? കർമ്മികൾ എന്ന് പറയുന്നത്. അകർമ്മികൾ എന്ന് പറയുന്നത് കൃഷ്ണഭക്തിയുടെ വേദിയിൽ എത്തിയിരിക്കുന്നവരാണ്. ഫലോദിഷ്ട കർമ്മങ്ങളിൽ ഏർപ്പെടുത്തുന്നുവെന്നും പുനർജന്മത്തെ അർത്ഥമാക്കുന്നുവെന്നും മനസ്സിലാക്കുന്നവരാണ് ആര്? അകർമ്മികൾ എന്ന് പറയുന്നത്. അപ്പൊ കർമ്മികൾ വെച്ചാല് ഭഗവാന് വേണ്ടിയിട്ട് കർമ്മം ചെയ്യുന്നവര്. കർമ്മികള് ശാസ്ത്രവിധി പ്രകാരം ചെയ്യുന്നു, വികർമ്മികള് ശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമായിട്ട് ചെയ്യുന്നവര്. ഓൾറെഡി നമ്മൾ പഠിച്ചിട്ടുള്ളതല്ലത്. ഇനി ഭക്തർ, ഗോപികമാർ, രാധാറാണി. ഭക്തർ എന്ന് പറഞ്ഞാല് യമനിയമങ്ങളൊക്കെ അനുസരിച്ച് ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുന്നവരാണ് ഭക്തന്മാര്. ഭഗവാനിൽ പ്രഗാഢമായ പ്രേമഭക്തിയുടെ മഹോന്നത തലത്തിൽ കയറി ചെന്നു വരാം. നാരദൻ, സനാതനൻ ഒക്കെ ആരാണ്? ഭക്തന്മാരാണ്. അപ്പൊ ഭക്തന്മാരാണ് ഇവരൊക്കെ. അപ്പൊ ഇവരൊക്കെ ശരിക്കും ആരായിരുന്നു? സനകനും സനാതനും ഇതൊക്കെ ഭഗവാന്റെ ഭക്തന്മാരാണ്. ഇവരൊന്നും ഭാഷ ആരല്ല? പ്രേമഭക്തി ചെയ്യുന്നവരല്ല ഇവരൊന്നും. ഭഗവത് പ്രേമം ലഭിക്കാം. എങ്ങനെ എല്ലാവർക്കും ഭഗവത് പ്രേമം ലഭിക്കാം. പക്ഷെ ഇവരൊക്കെ പ്രേമഭക്തിയാണ്. നാരദ മഹർഷിക്ക് ഭഗവാനോടുള്ളത് പ്രേമഭക്തിയാണോ? അല്ല. പ്രേമഭക്തി അതിലാണ് പ്രേമഭക്തി ഗോപികമാരാണ് നമുക്കറിയാവുന്ന ഉദാഹരണം, അല്ലെ? അപ്പൊ അങ്ങനെയാണ് ഭക്തന്മാരുടെ ഇത് വരുന്നത്. അപ്പൊ പ്രേമഭക്തിയുടെ മഹോന്നത തലത്തിൽ എത്തിച്ചേരുന്നതാണ്. പ്രേമഭക്തിയുടെ മഹോന്നത തലത്തിൽ ഭഗവാനോടില് പ്രകടമായ പ്രേമഭക്തിയുടെ മഹോന്നതത്തിൽ കയറി ചെയ്യുന്നു വരാം. നാരദൻ, സനകൻ, സനാതനൻ. അപ്പൊ ഇവിടെയൊക്കെ നാരദൻ മഹർഷി, സനക, സനാതനൻ ഒക്കെ
ഭഗവാനിൽ പ്രകടമായ പ്രേമഭക്തിയുടെ മഹോന്നത തലത്തിൽ എത്തിച്ചേരി ചെന്നവര് ഒരു മഹാ പ്രേമഭക്തി എത്തിയിട്ട് 10ാമത്തെ അവിടെ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട് സ്ലൈഡില്. നിയമാദികൾ അനുസരിച്ച് ഭക്തിയുടെ സേവനത്തിൽ പ്രവേശിച്ച ഒരാൾ നാരദൻ, സനകൻ, സനാതനൻ തുടങ്ങിയ മഹാഭക്തന്മാരുടെ മാർഗം പിന്തുടർന്ന് ഭഗവാനിൽ പ്രകടമായ പ്രേമഭക്തിയുടെ മഹോന്നത തലത്തിൽ കയറി ചെന്നേരം പരമപുരുഷ ഭഗവാൻ എല്ലാവരെക്കാളും ഉയർന്നവനായി വിചാരിക്കും. ഭഗവാനിൽ പ്രേമം വളർന്നിട്ടുള്ള ഭക്തന്മാർ തീർച്ചയായും ഉത്തുംഗ സ്ഥാനത്തിൽ അലങ്കരിക്കുന്നവരാണ്. അപ്പോൾ നമ്മൾ നിയമങ്ങളൊക്കെ അനുസരിച്ച് ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ട് പോകുകയാണെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? ഇത്തരത്തിലുള്ള ഭക്തന്മാരുടെ മഹാഭക്തന്മാരുടെ പാദ പിന്തുടരാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ നമുക്ക് ഭഗവത് പ്രേമം നമുക്ക് ലഭിക്കും. അത് രണ്ടാമത്തത് ഗോപികമാര് കൃഷ്ണനെ പ്രീതിപ്പെടുത്തുക എന്നതിൽ കവിഞ്ഞ് യാതൊന്നും ആഗ്രഹിക്കാത്തവരാണ് ആര്? ഗോപികമാര്. അവരുടെ ലക്ഷ്യമുള്ളത് എന്ത്? ഭഗവാനെ പ്രീതിപ്പെടുത്തുക എന്നത് മാത്രമാണ് അവരുടെ ലക്ഷ്യം. കൃഷ്ണനെ വിസ്മരിക്കുവാൻ സാധ്യമല്ല. അവരേത് ഭാവത്തിലാണ്? വിപ്രലംബ സേവനം. ഒന്നും ആഗ്രഹിക്കുന്നില്ല. അവരെന്തുള്ളൂ? ഭഗവാന്റെ സന്തോഷം മാത്രമാണ് ആരുടെ ലക്ഷ്യം? ഗോപികമാരുടെ ലക്ഷ്യം. ഒരിക്കലും അവർക്ക് ഭഗവാനെ വിസ്മരിക്കാനായിട്ട് സാധിക്കുന്നില്ല. അങ്ങനെ ആണ് ആര്? ഗോപികമാര്. രാധാറാണി ആണെങ്കിലോ സ്ഥാനം സർവോത്തമമാണ്. ശ്രീമതി രാധാറാണിയുടെ പ്രേമയുധ ഭക്തിയുടെ സേവനത്തെ അതിശയിക്കുവാൻ മറ്റാർക്കും സാധ്യമല്ല. അപ്പൊ രാധാറാണിയുടെ ആ പ്രേമയുധമായിട്ടുള്ള ഭക്തി സേവനത്തെ അതിശയിക്കാനായിട്ട് ആർക്കും സാധിക്കില്ല. കൃഷ്ണന് പോലും ശ്രീമതി രാധാറാണിയുടെ ഭാവധാർഢ്യം മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടില്ല. രാധാകുണ്ഡത്തെ തന്നെ ശരണം പ്രാപിക്കുക. അപ്പൊ ഇവിടെ പറഞ്ഞത് ഭഗവാന് പോലും എന്ത് സാധിച്ചിട്ടില്ല? രാധാറാണിയുടെ ആ ഭാവധാർഢ്യം മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? രാധാകുണ്ഡത്തെ തന്നെ ശരണം പ്രാപിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. കാരണം രാധാകുണ്ഡിനെ ശരണം പ്രാപിച്ച നമുക്ക് എന്ത് കിട്ടും? കൃഷ്ണപ്രേമ നമുക്ക് ലഭിക്കും. രാധാറാണിയെ കുറിച്ച് രാധാറാണിയുടെ കൃഷ്ണന് പോലും രാധാറാണിയുടെ ഭാവധാർഢ്യം മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടില്ല. രാധാകുണ്ഡത്തെ ശരണം പ്രാപിച്ചാൽ സ്വാഭാവികമായിട്ടും എന്ത് കിട്ടും? കൃഷ്ണപ്രേമ നമുക്ക് ലഭിക്കും. അതാണ് ഭക്തന്മാര്, ഗോപികമാര്, രാധാറാണി 3 പേരെ കുറിച്ച് പറയുന്നത്. ഇത്രയാണെങ്കിൽ പറയുന്നത് 11ാമത്തെ ശ്ലോകത്തില് 10ാമത്തെ ശ്ലോകത്തില് പറയുന്ന സ്ഥലങ്ങളുടെ പ്രിയപ്പെട്ട വ്യക്തികളുടെ മനുഷ്യരാശിയുടെ ശ്രേണിയാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു ഏറ്റവും മികച്ചത് ഭഗവാന് പ്രിയപ്പെട്ടവരാണ് ആര്? കർമ്മികള്. കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കുന്നവര്. ആ കർമ്മികളെക്കാൾ പ്രിയപ്പെട്ടവരാണ് ആര്? ജ്ഞാനികളെക്കാൾ പ്രിയപ്പെട്ടവര് ഭക്തന്മാരില് പ്രിയപ്പെട്ടത് ഗോപികമാരില് പ്രിയപ്പെട്ടത് രാധാറാണിയും ഒപ്പം തന്നെ രാധാറാണിയുടെ സരസ് രാധാകുണ്ടും ഭഗവാന് പ്രിയപ്പെട്ടത്. ഇനി 11ാമത്തെ ശ്ലോകം, അത് 10ന്റെ സെയിം തന്നെയാണ്. എന്തുകൊണ്ടാണ് രാധാകുണ്ടിന്റെ പ്രത്യേകതയാണ് ഇവിടെ പറയുന്നത്. 10ാമത്തേത് ജസ്റ്റ് ഒരു ഇതുള്ളൂ. 11ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് കൃഷ്ണ സ്വേച്ഛൈ പ്രണയവസതി പ്രേയേസേപ്യുപപിരാധ കുണ്ഠം ചാസ്യ മുനീഭിരാപിതസ്താദ്യൻ ഗേവാവ്യഥായി യത്പ്രേഷ്ടരൈപല്യ അസുലഭം കിം പുനർഭക്തിഭാജാം തത്പ്രേമേതം സത്കൃതാപീസര സ്നാതുരാവിഷ്കരോതി. കൃഷ്ണ സ്വേച്ഛൈ പ്രണയവസതി പ്രേയസീപ്യോപി രാധ കുണ്ഠം ചാസ്യ മുനീഭിരാപിതസ്താദ് ഗേവാവ്യഥായി യത്പ്രേഷ്ടരൈപല്യമസുലഭം കിം പുനർഭക്തിഭാജാം തത്പ്രേമേതം സകൃതാപീസര സ്നാതുരാവിഷ്കരോതി. ഇതിലെന്താ പറയുന്നത് വെച്ചാല് വ്രജഭൂമിയിൽ ഇഷ്ടപ്പെട്ട വളരെ കൗതുക വസ്തുക്കളും പ്രിയപ്പെട്ട അനേകം ഗോപികളും ഉണ്ടായിരിക്കെ അവരെല്ലാവരെക്കാളും കൃഷ്ണന് പ്രേമഭാജനമായി തീരുന്നത് നിശ്ചയമായും രാധാറാണി തന്നെയാണ്. വൃന്ദാവനത്തില്, വ്രജഭൂമി എന്ന് വെച്ചാൽ വൃന്ദാവനത്തെയാണ് ഉദ്ദേശിക്കുന്നത്. ഈ വൃന്ദാവനത്തില് ഭഗവാൻ ഇഷ്ടപ്പെട്ട കുറെ വസ്തുക്കളുണ്ട്. ഭഗവാന് പ്രിയപ്പെട്ടതായിട്ടും ഭഗവാൻ ഇഷ്ടപ്പെട്ടതായിട്ടുള്ള കുറെ കൗതുക വസ്തുക്കൾ ഉണ്ടെങ്കിലും പ്രിയപ്പെട്ട അനേകം ഗോപികളും ഉണ്ടെങ്കിലും അവരെല്ലാവരെക്കാളും ഭഗവാന് പ്രിയപ്പെട്ടത് ആര് തന്നെയാണ്? രാധാറാണി തന്നെയാണ്. കുറെ വസ്തുക്കളുണ്ട്, ഗോപികമാരുണ്ട്, എല്ലാം ഉണ്ടെങ്കിലും ഭഗവാന് പ്രിയപ്പെട്ടത് നിശ്ചയമായിട്ടും ആര് തന്നെയാണ്? രാധാറാണി തന്നെയാണ്.
മഹർഷിമാർ അതുപോലെ അവളുടെ സരസിനെ എല്ലാ വിധത്തിലും അദ്ദേഹത്തിന് പ്രിയപ്പെട്ടതായി വർണ്ണിക്കുന്നു. അപ്പൊ രാധാറാണിയെ പോലെ തന്നെ ഭഗവാന് പ്രിയപ്പെട്ടതാണ് എന്ത്? രാധാറാണിയുടെ സരസ്, രാധാകുണ്ടും അത് പ്രിയപ്പെട്ടതാണ്. എത്ര വലിയ ഭക്തന്മാർക്ക് പോലും രാധാകണ്ഠം സുലഭമായി പ്രാപിക്കുവാൻ സാധ്യമല്ല. അപ്പൊ എത്രയും വലിയ ഭക്തന്മാർക്ക് പോലും എന്ത് സാധിക്കില്ല? രാധാകുണ്ഡത്തിന് സുലഭമായിട്ട് പ്രാപിക്കാനായിട്ട് സാധിക്കുന്നില്ല. അങ്ങനെ ഇരിക്കെ സാധാരണ ഭക്തന്മാർക്ക് അത് കൂടുതൽ ദുഷ്പ്രാപ്യം തന്നെ. അപ്പൊ അതുകൊണ്ട് തന്നെ സാധാരണ ഭക്തന്മാർക്ക് അത് കൂടുതൽ ദുഷ്പ്രാപ്യമാണ്. ഈ പുണ്യതീർത്ഥത്തിൽ ഒരു തവണയെങ്കിലും സ്നാനം ചെയ്യുന്നവന് ശുദ്ധമായ കൃഷ്ണപ്രേമം ജാഗരൂകമായി തീരും. അപ്പൊ ഈ രാധാകുണ്ടില് ഒരു പ്രാവശ്യമെങ്കിലും സ്നാനം ചെയ്താൽ തന്നെ നമുക്ക് എന്ത് കിട്ടും? കൃഷ്ണപ്രേമം കിട്ടും എന്നാ പറയുന്നത്. ഒരു പ്രാവശ്യമെങ്കിലും രാധാകുണ്ടില് സ്നാനം ചെയ്ത് കഴിഞ്ഞാൽ കൃഷ്ണപ്രേമം ലഭിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാന് വ്രജഭൂമിയില് പ്രിയപ്പെട്ട അനേകം വസ്തുക്കൾ ഉണ്ടെങ്കിലും ഗോപികമാരുണ്ടെങ്കിലും ഭഗവാന് പ്രിയം ആരോട് തന്നെയാണ്? രാധാറാണിയോട് തന്നെയാണ്. മഹർഷിമാരും പറയുന്നതാണ് രാധാറാണിയെ പോലെ തന്നെ ഭഗവാന് പ്രിയപ്പെട്ടതാണ് രാധാറാണിയുടെ സരസും. പിന്നെ ഭക്തന്മാർക്ക്, എത്ര വലിയ ഭക്തന്മാർക്ക് പോലും രാധാകുണ്ഡം സുലഭമായിട്ട് പ്രാപിക്കാൻ സാധ്യമല്ല. അപ്പോ എങ്ങനെയാണ് ഇവർക്ക് സാധിച്ചതെന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ ഇരിക്കെ സാധാരണ ഭക്തന്മാർക്ക് കൂടുതൽ ദുഷ്പ്രാപ്യം തന്നെ. അങ്ങനെ സാധാരണ ഭക്തന്മാർക്ക് എന്താണ് ഇത് കിട്ടാനായിട്ട് എളുപ്പത്തിൽ കിട്ടുന്നതല്ല. രാധാകുണ്ടിലേക്ക് പോകാനായിട്ട് നമുക്ക് പെട്ടെന്ന് സാധിക്കുന്നതല്ല. ഈ പുണ്യതീർത്ഥത്തിൽ ഒരു തവണയെങ്കിലും സ്നാനം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? കൃഷ്ണപ്രേമം കിട്ടുമെന്നാണ് ഇവിടെ പറയുന്നത്. ഉത്കൃഷ്ടമായ രാധാകുണ്ട് കൃഷ്ണന്റെ ഏറ്റവും വലിയ പ്രാണഭാജനമായ ശ്രീമതി രാധാറാണിയുടേതാണ് എന്ത്? രാധാകുണ്ട്. അവളുടെ സരസായ രാധാകുണ്ട് കൃഷ്ണന് ദേവിയെ പോലെ തന്നെ ഏറ്റവും പ്രിയപ്പെട്ടതാണെന്ത്? രാധാറാണിയുടെ സരസായിട്ടുള്ള രാധാകുണ്ട്. കൃഷ്ണ സേവനത്തിൽ പൂർണ്ണമായും മുഴുകിയിട്ടുള്ള ഭക്തശിരോമണികൾക്ക് പോലും രാധാകുണ്ഡം എളുപ്പത്തിൽ പ്രാപ്യമല്ല. അപ്പൊ ഭഗവത് സേവനത്തിൽ പൂർണ്ണമായിട്ട് മുഴുകിയിരിക്കുന്നവർക്ക് പോലും എളുപ്പത്തിൽ എന്ത് സാധിക്കില്ല? രാധാകുണ്ഡം പ്രാപിക്കാനായിട്ട് സാധിക്കില്ല. ഒരു ഭക്തൻ രാധാകുണ്ഡത്തിൽ ഒരു തവണയെങ്കിലും സ്നാനം ചെയ്യുമ്പോൾ ഗോപികളുടേതിൽ പോലുള്ള വിശുദ്ധ കൃഷ്ണപ്രേമം അവനിൽ പ്രത്യക്ഷമാകും. അപ്പൊ ഒരു പ്രാവശ്യമെങ്കിലും രാധാകുണ്ടില് സ്നാനം ചെയ്യുകയാണെങ്കിൽ ഗോപികമാരുടേത് പോലുള്ള വിശുദ്ധമായിട്ടുള്ള കൃഷ്ണപ്രേമം തന്നെത്താനെ വരുമെന്നാണ് പറയുന്നത്. അപ്പൊ രാധാകുണ്ട് എന്ന് പറയുന്നത് എങ്ങനെയാണ് പറയുന്നത്? രാധാകുണ്ട് ഭഗവാന് ദേവിയെ പോലെ തന്നെ പ്രിയപ്പെട്ടതാണ് രാധാകുണ്ട്. എത്രത്തോളം രാധാറാണി പ്രിയപ്പെട്ടതാണ് അത്രത്തോളം പ്രിയപ്പെട്ടതാണ് രാധാകുണ്ടും. പക്ഷെ പൂർണ്ണമായിട്ട് കൃഷ്ണ സേവനത്തിൽ മുഴുകാത്ത ഭക്ത ശിരോമണികൾക്ക് എന്ത് സാധിക്കില്ല? രാധാകുണ്ഡം എളുപ്പത്തിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. രാധാകുണ്ഡത്തെ കുറിച്ച് എളുപ്പത്തിൽ പ്രാപിക്കാനായിട്ട് സാധിക്കില്ല. മനസ്സിലാക്കാനല്ല, എളുപ്പത്തിൽ പ്രാപിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ അതേപോലെ തന്നെയാണ് എന്ത്? രാധാകുണ്ഡത്തില് സ്നാനം ചെയ്യാനും അതും നമുക്ക് പെട്ടെന്ന് സാധിക്കുന്നതല്ല. ആ രാധാകുണ്ഡത്തില് ഒരു തവണയെങ്കിലും സ്നാനം ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ കൃഷ്ണപ്രേമം പ്രാപ്തമാക്കാനായിട്ട് സാധിക്കുമെന്നാണ് പറയുന്നത്. രാധാകുണ്ഡത്തിലെ സ്ഥാനം. രാധാകുണ്ഡന്റെ തീരത്തിൽ ഒരാൾക്ക് സ്ഥിരമായി താമസിക്കുവാൻ പറ്റിയില്ലെങ്കിൽ അയാൾ ആ സരസിൽ കഴിയുന്നിടത്തോളം പ്രാവശ്യം സ്നാനം ചെയ്യുകയെങ്കിലും വേണമെന്ന് രൂപഗോസ്വാമി നിർദ്ദേശിക്കുന്നു. അപ്പൊ രാധാകുണ്ഡത്തിൽ താമസിക്കാനായിട്ട് ഇപ്പൊ എല്ലാവർക്കും സാധിക്കണമെന്നില്ല. പക്ഷെ അങ്ങനെയാണെങ്കിൽ എന്താണ്? കഴിയുന്നിടത്തോളം തവണ രാധാകുണ്ടിൽ നമ്മൾ എന്ത് ചെയ്യണം? സ്നാനം ചെയ്യണം എന്നാണ് പറയുന്നത്. കാരണം കൃഷ്ണപ്രേമം ലഭിക്കും. രാധാകുണ്ഡം എളുപ്പത്തിൽ പ്രാപ്യമല്ല. അതായത് രാധാകുണ്ഡം വളരെ എളുപ്പത്തിൽ പ്രാപിക്കാനായിട്ട് സാധിക്കില്ല. ഇപ്പൊ നാരദനെ പോലുള്ള ഭക്തന്മാർക്ക്, സനകസനാതനെ പോലുള്ള മഹർഷിമാർക്ക് പോലും രാധാകുണ്ടിനെ പ്രാപിക്കാനായിട്ട് സാധിക്കില്ല എളുപ്പത്തിൽ. എന്തുകൊണ്ടാണ് രാധാകുണ്ടിനെ പ്രാപിക്കാൻ സാധിക്കാത്തത്? പ്രേമഭക്തി. രാധാകുണ്ടിൽ ഏതാണ്? പ്രേമഭക്തിയാണ്. ഇവരുടെ ഭാവം പ്രേമഭാവമല്ല. അപ്പൊ അതുകൊണ്ട് രാധാകുണ്ടിനെ സമീപിക്കാനായിട്ട് എല്ലാവർക്കും സാധിക്കില്ല. പല ഭാവത്തിൽ നമ്മൾ പറഞ്ഞില്ലേ? വാത്സല്യം, മാധുര്യം, ഏതൊക്കെയാണ്? സാഖ്യം, വാത്സല്യം, മാധുര്യം, ദാസ്യം അല്ലെ? ഇതിൽ അപ്പൊ വാത്സല്യം പ്രേമഭാവത്തിലുള്ളവർക്കാണ് എന്ത് സാധിക്കുന്നത്? രാധാകുണ്ടിനെ പ്രാപിക്കാനായിട്ട് സാധിക്കുക. അല്ലെങ്കിൽ അങ്ങനെയുള്ളവരിലാണ്, പ്രേമഭാവം ഉള്ളവരിലാണ് ഈ രാധാകുണ്ടിനെ പ്രാപിക്കാനായിട്ട് സാധിക്കുന്നത്. അവർക്ക് പ്രേമഭക്തിയിലുള്ളവരാണ് ഇതിനെ നോക്കുന്നത്. അല്ലാത്തവർക്ക് അവര് ഏത് ഭാവത്തിലായിരിക്കില്ല? പ്രേമഭാവത്തിലായിരിക്കില്ലല്ലോ. ഹരേ കൃഷ്ണ. ഇന്നിപ്പോ 11 ശ്ലോകം നമ്മൾ എടുത്തു, 3 ശ്ലോകം ഒരുമിച്ച്. ഇത്രയുള്ള നമ്മൾ അതിൽ പറയാനായിട്ട്. അപ്പൊ അതിൽ മെയിൻ ആയിട്ട് നമ്മൾ ഒന്ന് ശ്രേണികളാണ് പഠിക്കേണ്ടത്. രാധാകുണ്ടിന്റെ പ്രത്യേകത 9ാമത്തെ കൂടെ ഇതിലും കൂടി നമുക്ക് പോയിന്റ്സ് ആഡ് ചെയ്തിട്ട് പറയാം. അങ്ങനെ. അപ്പൊ ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ?